കച്ചേരി അഥവാ സംഗീതാർച്ചന നടത്തിയതിന് സൗമ്യലക്ഷ്മി ശ്രീനിവാസനോട് പ്രത്യേകം നന്ദി പറയുന്നു. അവർക്കൊപ്പം വാദ്യസംഗീതം ഒരുക്കിയ വയലിനിൽ ശ്രീ സ്വാമിനാഥൻ, മൃദംഗം ഡോക്ടർ അനിലക്കാട് ജയകൃഷ്ണൻ എന്നിവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ഭഗവാനോട് നന്ദി പറയുന്നു. ഭഗവാനോട് എന്താ നന്ദി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ കച്ചേരി ക്യാൻസൽ ആവുമോ എന്ന് പോലും സംശയിച്ചിരുന്നതാണ്. ഇന്നലെ ഉച്ചവരയ്ക്ക് ഇവര് ദുബായിൽ നിന്ന് ഇത്രയും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു ഫാമിലി, സംഗീതത്തോട് താല്പര്യവും ദൈവവിശ്വാസമുള്ള ഒരു ഫാമിലിയെ നമുക്ക് കിട്ടിയത് അതിഭാഗ്യമായിട്ട് കണക്കാക്കാണ്. കാരണം ഈ ശ്രീനിവാസൻ സാറും അവരുടെ പത്നിയും ഈ സൗമ്യക്കുട്ടിയും അവർ പുളപ്പുള്ളിയിലേക്കായിട്ട് വന്നിരിക്കുകയാണ് ദുബായിൽ. പക്ഷെ അവർ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിൽ എല്ലാവർക്കും അറിയാം വെള്ളപ്പൊക്കം ഉണ്ടായി, രണ്ടും എല്ലാം ക്ലോസായി, ഫ്ലൈറ്റുകൾ ക്യാൻസലായി, അവർ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകളെല്ലാം ക്യാൻസലായി. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇവരുടെ എല്ലാം പ്രൊഫസർ ഉറത്തായ എൻ്റെ സഹോദരൻ രാംദാസ് എന്നോട് പറഞ്ഞു, പ്രശ്നാ എന്താ ചെയ്യുക, നമ്മൾ ധർമ്മസംഘടത്തിലാണല്ലോ, നാളത്തെ കച്ചേരിയുടെ കാര്യത്തിനെ പറ്റി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത്. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കാനില്ല, നമ്മുടെ ഭഗവാൻ സൗമ്യലക്ഷ്മിയുടെ കൂടെ ഉണ്ട്, ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ ഉണ്ട്, അവരുടെ കുടുംബത്തോട് കൂടെ ഉണ്ട്, ഭഗവാൻ ഇവിടെ എത്തിച്ചോളം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആൾട്ടർനേറ്റ് ഒന്നും പ്ലാൻ ചെയ്തില്ല. സാധാരണ എപ്പോഴും ഒരു എന്താ കണ്ടിജൻസി പ്ലാൻ നമുക്ക് എപ്പോഴും ഉണ്ടാവും ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിലും ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു കണ്ടിജൻസി ആവശ്യമില്ലാൻ തോന്നി. ഭഗവാൻ പറഞ്ഞു വേണ്ട, എൻ്റെ മോളോട് വന്നോളും, ഇവിടെ വന്ന് എനിക്ക് സംഗീതാർച്ചന നടത്തും എന്ന് ഭഗവാനും സാക്ഷാൽ ലക്ഷ്മിദേവിയും ലക്ഷ്മിദേവിയുടെ സാന്നിധ്യത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പം ഇതെല്ലാം നടത്തി തരുന്നത് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്രയും അത്ഭുതം നടന്ന സംഭവമാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞാലറിയില്ല, കാരണം വേറൊരു കുടുംബങ്ങളാണെങ്കിൽ അവരുടെ ആ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി, ആ കമ്മിറ്റ്മെൻ്റ്, സംഗീതത്തിനോടുള്ള അതിയായ ആ ആഗ്രഹവും കടപ്പാടും അതിൽ നിന്ന് പ്രത്യക്ഷമായിട്ട് അറിയണം. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഒരു കീർത്തനം പഠിച്ചിട്ടോ സംഗീതോത്സവത്തിന് പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു യൂത്ത് ഫെസ്റ്റിവലിന് പോയിട്ട് ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളെല്ലാം സംഗീതവും പഠിച്ചു കഴിഞ്ഞു. ഞാൻ പല സംഗീതാർച്ച നടത്താറുണ്ട്, കുട്ടികളൊക്കെ സൗകര്യം എടുക്കാറുണ്ട്. ഒരു കുട്ടിയുടെ രക്ഷിതാവ് ചോദിക്കുകയാണ്, എൻ്റെ മോള് പാടുമ്പോൾ എത്ര ആൾ കാര്യങ്ങൾ ഉണ്ടാവുന്നു, കാണികൾ ഉണ്ടെങ്കിൽ ഞാൻ വരാം കൊണ്ടുവരാറ്. അപ്പോൾ അത്തരത്തിലേക്ക് ഒരു ഭാഗം സംഗീത പഠിക്കുന്നവർ പോകുന്നു. അതേസമയത്ത് ഇതുപോലത്തെ സംഗീതത്തിന് വേണ്ടി സംഗീതം ഒരു തപസ്യയായി എടുത്തിട്ടുള്ള ഇതുപോലെ സൗമ്യലക്ഷ്മിയെ പോലുള്ള അനുഗ്രഹീത കലാകാരികളാണ് നമുക്ക് നമ്മുടെ ഈ ഹൈന്ദവ ധർമ്മത്തിനും നമ്മുടെ സനാതന ധർമ്മവും നിലനിൽക്കാൻ വേണ്ടി വേണ്ടത്. അതിന് പ്രത്യേകം അഭിമാനം തോന്നുന്നു. ആ കുട്ടിയും ആ കുടുംബവും ഇത്രയും ദൂരത്ത് നിന്ന് ദുബായിൽ വന്ന് ഇവിടെ ഈ കച്ചേരി നടത്തിയത് വളരെയധികം അഭിമാനം തോന്നുന്നു. ഞങ്ങൾ കുളപ്പുഴയിലെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ട്രസ്റ്റുകളെല്ലാവരും ഇവിടുത്തെ ഇത്രയും ഇത്ര ഉൾപ്രദേശമായിട്ട് ഇത്രയും ഭക്തർ വന്നിട്ട് ഈ സംഗീതം ആസ്വദിക്കാനിരുന്നതും അതും ഭഗവാന്റെ ഒരു അനുഗ്രഹമായി കണക്കാക്കണം. അപ്പൊ ഇനിയും ഇവിടെ ഒരു ഭാഗ്യം വരണം, സംഗീതാർച്ചന നടത്തണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. പിന്നെ അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയണം. നമസ്കാരം. ഹരേ കൃഷ്ണ.